where the waves cut through. Hi friends, it's Safwan, Rizvan. You're watching C2 Tech. ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കിഡിലൻ സ്പോട്ടിലേക്ക് പോകാൻ പോണേ. അതായത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല, എന്നാലും ഇന്നൊരു കിഡിലൻ 3 സ്പോട്ടിലേക്ക് പോകാൻ പോണേ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടേക്കാം. നമ്മൾ ഗിവേൻ്റെ കാര്യം മറക്കണ്ട. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് നേരെ Hypnotized by the sounds I'm breathing in. Hold tight, chemicals collide. Hold tight, hold tight, hold tight. Dripping lights paint the skies, all because of you. Dripping lights paint the skies, only you can make me move. You ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ എത്തിയിട്ടുള്ളത് ഇതാ ഒരു കിഡിലൻ, എന്താ പറയാ, തോടാ അല്ല പുഴയാ, തോടാ പുഴ കടൽ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ ഒരു കിഡിലൻ കടലിലാണ് വന്നിട്ടുള്ളത്. നമ്മളെ ചാനപ്പുഴയുടെ പ്രകൃതി രമ്യമായ ഒരു കിഡിലൻ സ്ഥലത്താണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. ഇതാ, അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന കുറെ ആൾക്ക് നാട്ടുകാർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, പക്ഷെ എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്തിട്ടുള്ളത്. എന്നാലും വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. എന്നാലും നമ്മളെ ചാനപ്പുഴയിലെ കുറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മൾ വീഡിയോ ചെയ്തത്. സൗണ്ടൊക്കെ ഉണ്ട്, നാച്ചുറലായിട്ട് നല്ല സൗണ്ടൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ കിഡിലൻ നല്ല കുളിച്ചാൽ എണീക്കാൻ പറ്റാത്ത അത്ര നല്ല ഒരു തോടാണ്. അപ്പൊ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, അപ്പൊ ഇതിന്റെ ചെറിയൊരു മ്യൂസിക്കുള്ള ഷോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ പറയാ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി കുളിക്കാനെല്ലാം പറ്റിയ. നിങ്ങൾ ഇവിടെ ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. വീട് ഇവിടെ തന്നെയാണ്. അപ്പൊ നമുക്ക് ഇവിടെ വന്നിട്ട് കുളിക്കാൻ ചെയ്യാം. പക്ഷെ എന്താ പറയാ, കൊറോണന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇപ്പാരും കുളിക്കല്ല. ഫസ്റ്റ് 1 മാസം മുമ്പൊക്കെ കുളിക്കലായിരുന്നു, പക്ഷെ ഇപ്പൊ കുളിക്കല. അതുകൊണ്ട് വെള്ളം പൊന്തും ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ഒഴുക്കുണ്ട്, അത്യാവശ്യം ഒഴുക്കുണ്ട്. പിന്നെ അപ്പൊ ഗീസ്, അപ്പൊ നമ്മളെ സ്പോട്ട് നമ്പർ 2 വന്നത് എന്താണ്, ഒരു കിഡിലെ വെള്ളച്ചാട്ടം, വാട്ടർഫോൾ. അപ്പൊ നമുക്ക് അടത്തിയിലാണ്. ഗൈസ്, അപ്പൊ നമ്മ നേച്ചറിലേക്കാണ് ഇറങ്ങി പോകുന്നത്. ഇത് ഫുള്ള് കാടൊക്കെയാണ്. പക്ഷെ ആ വെള്ളച്ചാട്ടത്തില് വെള്ളം ഉണ്ടോന്ന് അറിയില്ല. നമുക്ക് പോയി നോക്കണം, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇത് മുമ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഒരിക്കൽ. അന്നേരം വെള്ളം ഉണ്ടായിരുന്നു. വെള്ളത്തിന്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ അതില് വെള്ളം ഉണ്ടോന്നറിയില്ല. ഇതാ ഭയങ്കര കാടൊക്കെയാണ്. എന്നാലും ചെറിയ പേടിയൊക്കെ ഉണ്ട് പോകുമ്പോ. നമ്മളിപ്പോ ചങ്ങയുണ്ട്. പക്ഷെ നമുക്ക് ക്യാമറയിൽ വരാൻ ഒരു താല്പര്യമില്ല. പക്ഷെ നമ്മ ക്യാമറയിൽ വരാത്ത ഡിമാൻഡ് അങ്ങനല്ല. പക്ഷെ നമുക്ക് ക്യാമറയിൽ വരാൻ താല്പര്യമില്ലാത്ത നമുക്ക് കയറ്റേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ വെള്ളമുണ്ട്. ആക്ച്വലി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നമ്മൾ എത്തണത്രേ. അവിടത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആടുന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെയാണ് ഇത്. അയ്യോ, ഓ മാൻ, കാട്ടിനുള്ളിലാണ് അധികം ജാഗ്രത. ഈ സമയത്ത് ഇതാ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തത് വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് ഹെവി ഫോറസ്റ്റ് കാട്. പക്ഷെ വെള്ളം കുറവാണ്. വെള്ളം കുറവാ, എന്നാലും വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളത്തിലേക്ക് എന്തോ ഒരു ചെറിയ പേടി ഇറങ്ങാൻ വേണ്ടിട്ട്. അതുകൊണ്ട് കല്ലുത്തുള്ളി പോകാം. ഇതാ ഇതാ നമ്മളെ വെള്ളച്ചാട്ടം. ചെറിയ വെള്ളച്ചാട്ടം, വലിയ വെള്ളമൊന്നുമില്ല. മഴ പെയ്യാത്തോണ്ട് അതെ, വെള്ളം കുറവാ. ഇതാ നമ്മളെ വെള്ളച്ചാട്ടം. ഇവിടെ മറ്റേ ഇതൊക്കെ വെച്ചിരുന്നു. സംഭവിച്ചാൽ അവിടുന്ന് നമ്മന്ന് കുളിക്കാൻ വന്നപ്പോ ഇവിടെ നല്ല ഹെവി ഫോഴ്സിൽ വെള്ളം വരും. നല്ല മഴയൊക്കെ ഉണ്ടാകുമ്പോ നമ്മ ഇവിടെ കുളിക്കാൻ വരുമ്പോ നല്ല മഴയൊക്കെ ആണെങ്കിൽ നല്ല സ്പീഡിൽ വെള്ളം വരും. അത് മേലിൽ നമ്മ അതിന്റെ ഉറവിടം നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു എവിടുന്ന് വരുന്നതാണ് പറയുന്ന അവിടുന്ന് എവിടുന്നോ മേലിന് ഉറവൂട്ടി വരുന്ന വെള്ളമാണ്. അപ്പൊ ഇവിടുത്തെ ഇതെന്ന് വെച്ചാല്
പ്രളയത്തിനൊക്കെ സമയത്ത് വെള്ളം കയറിക്കുന്ന സമയത്ത് നല്ല ഹൈറ്റിൽ നമ്മളെ ഏകദേശം ആരയോളം വെള്ളം ഉണ്ടാവും ഇവിടെ. പക്ഷെ ഇപ്പം വെള്ളം കുറവാണ്. ജസ്റ്റ് ഒന്ന് സ്പോട്ടിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അല്ല എന്താ പറയുക, വൈവിനൊക്കെ വിറ്റ സ്ഥലമാണിത്. പക്ഷെ കാടായിപ്പോയി. പക്ഷെ ഇവിടെ കാടനുസരിച്ച് അങ്ങനെ ആർക്കും അറിയാനോ ആർക്കും സാധ്യയില്ല. ഞാനൊരു നാട്ടുകാരനെ കൊണ്ട് ഞാൻ അറിഞ്ഞു, അവിടെ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരുന്നേ ഉള്ളൂ. Make it last forever. Stop in time. Yeah, I'm surrendering. Hold tight. Chemicals collide. Hold tight. ഇവിടെ ഒറ്റക്കായിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര പേടിയാവും. ചിലവരുന്നേരം എന്തെങ്കിലും സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. പിന്നെ ഇതൊരു Hold tight. Dripping lights paint the skies. All because of you. Dripping lights paint the skies. Only you. നമ്മളിതാ ഈ സ്പോട്ടിൽ നിന്ന് പോക്കായി. ഇതാ നമ്മുടെ ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമുക്ക് ഇവിടത്തേക്കൊക്കെ വരാം. പക്ഷെ ഇവിടെ ഇപ്പൊ വെള്ളം കുറവാണ്, നല്ല വെഴുക്കുണ്ട്. ഇതാ ഇവിടുന്നൊക്കെ വെള്ളമൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പൊ നമ്മൾ കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ചെറിയ മ്യൂസിക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഷോട്ടിലേക്ക് പോവാണ്. അതായത് ക്വാറിന്നൊക്കെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെയുള്ള ഒരു സ്ഥലം തന്നെ. അപ്പൊ നമുക്ക് നേരെ അപ്പൊ നമ്മള് നടന്ന് നമ്മളെ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോവാണ്. ഇതാ ഇതൊക്കെ ഹൈലി എന്താ പറയാ അഡ്വഞ്ചറസ് പ്ലേസ് ആണ്. കിഡിലൻ അപ്പൊ നമ്മളിതാ ചെങ്കൽ ക്വാറിയിലൂടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര എക്കോയാണ്. ഇതാ നമ്മുടെ സ്ഥലം. പ്രകൃതി രമ്യമായ രാസിനെ അങ്ങനെ പറയണ്ടേ. ഇവിടെ കളിക്കാനായിട്ട് വലിയ ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ അറിയുന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, മറ്റേ പാറ പൊട്ടിച്ചത് അത് ഇതൊക്കെ കരിങ്കല്ല് എടുക്കുന്ന ഇങ്ങനത്തെ സ്ഥലത്താണ്. പക്ഷെ ഇവിടുന്ന് ആരും എടുക്കില്ല. എന്താ സംഭവിച്ചാല് അത് എടുക്കുന്ന വെച്ചാല് ബോംബിട്ട് പൊട്ടിക്കലാണ്. അപ്പൊ ഭയങ്കരമായിട്ട് പൊട്ടിത്തായിരിക്കും, ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കും. അപ്പൊ ഇടുന്നത് അത് അലൗഡ് അല്ല. ഇപ്പൊ അത് നമ്മുടെ പഞ്ചായത്തിന്റെ അംഗീകാരം നടത്തുന്ന അങ്ങനത്തെ പറയുന്നുണ്ട്. ഇപ്പൊ ഇവിടുന്ന് ആരും ഇങ്ങനെ എടുക്കാൻ പാടില്ല. പിന്നെ ഇവിടെ കുളിക്കാനൊക്കെ ചെറിയൊരു തോട് എന്തോ കുളം പോലത്തെ സ്ഥലമൊക്കെ ഉണ്ട്. ക്വാറിയിൽ വെള്ളം ഉണ്ടാകുന്ന സ്ഥലമുണ്ട്. നല്ലോണം കതക്കുന്നുണ്ട്. കേറി വന്നുണ്ട്. ഭയങ്കര എക്കോആണ്. പിന്നെ പേടിയൊക്കെ ഉണ്ടാവും നമുക്കിത്. ഇത് വലിയ നാച്ചുറലായിട്ടുള്ള സ്ഥലങ്ങൾ കാണുമ്പോ. അപ്പൊ നമ്മളുള്ളത് ചെങ്കൽ ക്വാറിയിലാണ്. നമ്മുടെ നാട്ടിലെ ഉള്ള സ്ഥലം തന്നെയാണ് ചെങ്കൽ ക്വാറി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഉള്ളത്. അപ്പൊ നമ്മുടെ 3 സ്ഥലമാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഒന്ന് നമ്മളെ ഒരു തോട് പോലത്തെ സംഭവം കാണിച്ചു, പിന്നെ വെള്ളച്ചാട്ടം കണ്ടു, പിന്നെ ഇതാ ചെങ്കൽ ക്വാറി. ഇങ്ങനത്തെയൊക്കെ സ്ഥലം നമ്മുടെ നാട്ടില് മാത്രമേ ഉള്ളൂ അല്ലെ. നമ്മളെ ചാനപ്പയുടെ മാത്രം പ്രത്യേകതയാണ്. നമുക്കറിയില്ല. അതെ അതെ. അപ്പൊ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാ ലൈക്ക് ചെയ്തേക്കാം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, സൈഡിൽ കാണാൻ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കാം. പിന്നെ നല്ല എക്കോ ഉണ്ട്. എക്കോ എന്ന് പറയുന്നത് 17 സെന്റിമീറ്ററിന് അപ്പുറമൊക്കെ ആകുമ്പോൾ എക്കോ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെയാണ് സംഭവം, ഒന്നും അറിയില്ല. പക്ഷെ എന്നാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലത്തെ ട്രാവൽ ലോഗ് അങ്ങനത്തെ നിങ്ങൾ വേണമെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്തേക്കാം അല്ലെ. അപ്പൊ ഇതുപോലത്തെ സ്ഥലങ്ങളാണ് ഈ കൊറോണയൊക്കെ എവിടെ പോകാൻ പറ്റില്ല. നമ്മുടെ നാട്ടിൽ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തേക്കാം. പിന്നെ നമ്മളെ ഗിവേന ആരും മറക്കണ്ട. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾ പോയിട്ട് കണ്ടേക്കാം. എന്തായാലും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ മഴയൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇറ്റ്സ് മീ സഫ്വാൻ, വിത്ത് റിസാൻ സൈനിങ് ഔട്ട്.